അപ്പോൾ ഈ കാണുന്നതാണ് ഫസ്റ്റ് പ്രൊസസ്സർ. രണ്ടാമത്തെ പ്രൊസസ്സർ ഇടാനുള്ള സ്ലോട്ട് ഉണ്ട്. നമ്മൾ ഒരു പ്രൊസസ്സറുള്ള സെറ്റപ്പാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് റാം സ്ലോട്ടുകൾ. നിലവിലൊരു 64 GB ഒരു റാം ഇട്ടിട്ടുണ്ട്. ഒരു 64 കൂടി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അഡീഷണൽ റാം കൂടി ഇൻസെർട്ട് ചെയ്യാനുണ്ട്. ഡിം ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഗൈഡ് അനുസരിച്ച് 2 റാം 2 CPU ഉള്ളപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് 7th സ്ലോട്ടിലും 23 സ്ലോട്ടിലായിട്ടാണ് ഇടുന്നത്. പക്ഷെ നമ്മൾ നിലവിൽ ഒരു CPU ഉള്ളൂ. ഒരു CPU ഉള്ളപ്പോൾ നമ്മൾ 4th കോൺഫിഗറേഷൻ എടുക്കേണ്ടത്. അതായത് 4 മെമ്മറി ഉള്ള കോൺഫിഗറേഷൻ. അതിൽ 2 മെമ്മറി ഓൾറെഡി പ്രൊസസ്സർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇടുന്നില്ല. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ 2 റാം വരുമ്പോൾ ഇടേണ്ടത് 7th 14th അപ്പൊ 14th സ്ലോട്ടിൽ നമ്മൾ അഡീഷണലി ഈ 64 റാം ഇൻസെർട്ട് ചെയ്യും.